മഴക്കാലത്ത് ആളുകൾ നേരിടുന്ന പ്രധാന അലർജി പ്രശ്നമാണ് ചുമ, ജലദോഷം, തുമ്മൽ, മൂക്കടപ്പ്. ചില രോഗികൾ വന്നിട്ട് പറയും, ഡോക്ടറെ രാവിലെ തുമ്മാൻ തുടങ്ങും, പിന്നെ നിൽക്കുക ഉച്ചക്ക് മാത്രമാണ്. ചില ആളുകൾ വന്നിട്ട് പറയാം, ഡോക്ടറെ നല്ല ചുമയാണ്, പച്ച കളറിലെ കഫവും കിട്ടുന്നുണ്ട്. ചില ആളുകൾക്ക് ഉറക്കം പോലും കിട്ടാത്ത തരത്തിലുള്ള മൂക്കടപ്പാണ്. എന്തുകൊണ്ടാണ് ഇത് വരുന്നത്? എന്താണ് ഇതിൻ്റെ കാരണം? എന്താണ് ഇതിൻ്റെ ഹോം റെമഡി എന്നതാണ് ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മഴക്കാലത്ത് നമ്മുടെ അന്തരീക്ഷം ഈർപ്പമുള്ളതും തണുപ്പുള്ളതുമാകുന്നു. അത് നമ്മുടെ ശരീരത്തെ നേരിട്ട് ബാധിക്കുന്ന വിഷയമാണ്. മഴക്കാലത്ത് നമ്മുടെ ശരീരവും ഈർപ്പമുള്ളതും തണുപ്പ് കൂടുതലുമാകുന്നുണ്ട്. അത് നമ്മുടെ ശരീരത്തിലെ കഫം കൂടുതൽ നിർമ്മിക്കുകയും തന്മൂലം നമുക്ക് ചുമ, ജലദോഷം, മൂക്കടപ്പ്, തുമ്മൽ എന്നിവ ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. ഇതിന് നമ്മൾ ചെയ്യേണ്ടത് മഴക്കാലത്ത് പ്രത്യേക ഭക്ഷണക്രമങ്ങൾ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. പുളിപ്പുള്ള വസ്തുക്കൾ പറ്റെ നമ്മൾ ഒഴിവാക്കപ്പെടേണ്ടതാണ്. പുളിപ്പുള്ള വസ്തുക്കൾ നമ്മൾ കൂടുതലായി കഴിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് മോര്, തൈര്, അച്ചാറ്, ചെറുനാരങ്ങ ഇങ്ങനെയുള്ള വസ്തുക്കൾ കഴിക്കുന്നേരം, നമ്മുടെ ശരീരത്തിൽ പുളിപ്പുള്ള വസ്തുക്കൾ കഴിക്കുന്നേരം കഫം കൂടുതൽ ഉണ്ടാകുകയും ശരീരം തണുക്കുകയും ചെയ്യും. ഇത് ചുമ, ജലദോഷം, തുമ്മൽ എന്നിവയ്ക്ക് കൂടുതൽ ആക്കം കൂട്ടുന്നുണ്ട്. യുനാനി വൈദ്യശാസ്ത്രത്തിൽ ഇതിനെ പ്രതിരോധിക്കുന്നത് ചൂടും അതുപോലെ കഫത്തെ പുറന്തള്ളാൻ കഴിവുള്ള മരുന്നുകൾ കഴിച്ചുകൊണ്ടാണ്. അതിന് ഹോം റെമഡിയായി നമ്മൾ ഉപയോഗിക്കുന്നത് കുരുമുളക്, ചുക്ക്, തിപ്പല്ലി എന്നിവയാണ്. കൂടാതെ തേനും ആവശ്യമുണ്ട്. മേൽപ്പറഞ്ഞ ചുക്ക്, കുരുമുളക്, തിപ്പല്ലി എന്നിവ സമാസമമെടുത്ത് പൊടിച്ച് ഫൈൻ പൗഡറാക്കിയതിന് ശേഷം 2-3 ഗ്രാം രാവിലെയും വൈകുന്നേരവുമായിട്ട് തേനിൽ ഉപയോഗിക്കേണ്ടതാണ്. ഇങ്ങനെ ഉപയോഗിക്കുന്നതിലൂടെ കഫത്തെ പുറന്തള്ളുകയും നമ്മുടെ ശരീരം ചൂടാക്കി നിലനിർത്തുകയും ചെയ്യും. ഇതിലൂടെ മേൽപ്പറഞ്ഞ ചുമ, ജലദോഷം, മൂക്കടപ്പ്, തുമ്മൽ എന്നിവ നമുക്ക് പൂർണ്ണമായി മാറ്റിയെടുക്കാൻ സാധിക്കും. നന്ദി, നമസ്കാരം.